ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. വളരെ ലാഭത്തിൽ മേടിച്ചാണ്. ഒരു പെട്ടി നിറയെ സാധനങ്ങളുണ്ട്. 9 ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും വീടുകളിൽ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പല വിധത്തിൽപ്പെട്ട സാധനങ്ങളാണ്. ഇത് ഡിയോഡാപ്പ് എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് ശരിക്കും ഈ ഒരു ബോക്സിൽ ഫുള്ള് സാധനത്തിന് മൊത്തം 1500 രൂപ വിലയായിട്ടുണ്ട്. ഇത് ഞാൻ മറ്റുള്ള സൈറ്റ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഒരു 3500 രൂപയോളം വില വരുന്നുണ്ട്, ഷിപ്പിംഗ് അടക്കം. ഇത് ഷിപ്പിംഗ് അടക്കം നമുക്ക് 1500 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്തൊക്കെ സാധനം ഉണ്ട് എന്ന് നോക്കുന്ന അൺബോക്സിംഗ് വീഡിയോയും അതിനുശേഷം അൺബോക്സ് ചെയ്തതിന് ശേഷം ഇതിലെ ഓരോ പ്രോഡക്റ്റും എടുത്ത് റിവ്യൂ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ട് സാധനങ്ങൾ എന്ന് നോക്കുന്നതും ഇതിന്റെ ഗുണമേന്മ കാര്യങ്ങളൊക്കെ നോക്കുന്ന വീഡിയോയുമാണ്. ഓരോ പ്രോഡക്റ്റുകളായിട്ട് നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഓഫർ ഗ്രൂപ്പുകളുടെ ലിങ്ക്, ഓൺലൈനായിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങുവാനുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ പാഴ്സൽ നമുക്ക് പൊട്ടിച്ചു നോക്കാം. അത് ഇതിൽ ചെതറി കിടക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 10 പീസ് ഉണ്ട്. നമ്മുടെ സ്റ്റിപ്പ് ഇതിലെ കോട്ടിന്റെ അതേപോലെ ബാഗിന്റെ ഒക്കെ സ്റ്റിപ്പ് ഡാമേജ് ആയി പോകാറുണ്ടല്ലോ. അങ്ങനെ ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ ഈ സാധനം ഇട്ടിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് നമ്മളൊരു മിനി പെർഫ്യൂം ബോട്ടിലാണ്. ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ വലിയ പെർഫ്യൂമിന്റെ ബോട്ടിലായിരിക്കും ഉണ്ടാവുക. നമുക്കിപ്പോൾ ട്രാവൽ ടൈമിൽ ഒന്ന് പോക്കറ്റിൽ ഇട്ടിട്ടൊക്കെ കൊണ്ട് നടക്കണമെങ്കിൽ നേരെ ആ ബോട്ടിൽ നമുക്ക് എംറ്റി ബോട്ടിലേക്ക് ഫില്ല് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ ഫില്ല് ചെയ്യാമെന്നൊക്കെ ഉള്ളത് അൺബോക്സിങ്ങിന്റെ ശേഷം ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിന് നമുക്ക് വന്നിട്ടുള്ള 60 രൂപയാണ്. ആമസോണിൽ നിന്ന് ഈ ഒരു പീസ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു പീസായിട്ട് കിട്ടില്ല. ആമസോണിൽ ഈ ഒരു പീസിന് വില വരുന്നത് 90 രൂപ വരും കേട്ടോ. അടുത്തത് നമ്മുടെ വാഹനത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി, ബ്ലൈൻഡ് സ്പോട്ടുകളിൽ നമുക്ക് പല വാഹനങ്ങളും കാണാതായി പല അപകടങ്ങളും സംഭവിക്കാറുണ്ട്. അത്തരത്തിൽ ബ്ലൈൻഡ് സ്പോട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ഗ്ലാസ്സിലും മറ്റും വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഇതിന് നമുക്ക് വില വന്നിട്ടുള്ളത് 72 രൂപയാണ്. ഇത് ആമസോണിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നമുക്ക് 149 രൂപ വരും, ഷിപ്പിംഗ് അടക്കം. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനം സോളാർ സെൻസർ ലൈറ്റ് ആണ്. ഇത് വെറും സോളാർ സെൻസർ ലൈറ്റ് അല്ല. അത് നമുക്ക് ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതിനൊരു സ്റ്റാൻഡ് വരുന്നുണ്ട് ഇതുപോലെ. ഇത് ചുമരിലേക്ക് ഫിക്സ് ചെയ്യാനാണ്. ഇതെങ്ങനെ ഫിക്സ് ചെയ്യാന്നൊക്കെയുള്ള ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് അവസാന ഭാഗത്ത് ഒരു റിമോട്ട് വന്നിട്ടുണ്ട്. ദൂരത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ഇതിന്റെ ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിന്റെ ഉപയോഗം എന്താണെന്ന്. പിന്നെ ഒരു ഫൈബർ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചുമരിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഡെമ്മി ക്യാമറ രീതിയിലാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് അത്യാവശ്യം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറയാണെന്ന് ആൾക്കാർക്ക് തോന്നുന്ന വിധത്തിലുള്ള സാധനമാണ്. ഇതിന് ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച്, സെൻസർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ചാർജ് ഇപ്പോൾ ഉണ്ട് നിലവിൽ. മോഷൻ സെൻസർ ആണ്, ആളെടുത്ത് വരുമ്പോൾ കത്തുന്നതാണ്. ഇനിയും ആവർത്തിച്ച് പറയുന്നില്ല. അൺബോക്സിംഗിന് ശേഷം ഇതെല്ലാം നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതും കൂടെ കാണാം. അടുത്ത പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് പൊടിച്ചു നോക്കാം. അതിലും ഒരു ബോക്സിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കാറിലേക്ക് വേണ്ടി മേടിച്ചിരിക്കുന്ന ഒരു മൊബൈൽ സ്റ്റാൻഡ് ആണ്. ഉള്ളിലുള്ള മിററിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ മൊബൈലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണിത്. ഇതേ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇവിടെ നിന്നെല്ലാം ലോക്കലി മേടിക്കുമ്പോഴെല്ലാം കിട്ടുന്നത്. ഇതിന് ആമസോണിൽ വില വന്നിട്ടുള്ളത് 249 രൂപയാണ്. നമുക്ക് നേരെ മറിച്ച് ഇതിൽ 111 രൂപയെ നമുക്ക് വന്നിട്ടുള്ളൂ. അടുത്തത് നമുക്കൊരു ഗാഡ്ജറ്റ് ഒക്കെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സൈഡ് ബാഗാണ്. തീരെ ചെറിയ ബാഗാണ്. ഇതിനെക്കാട്ടിലും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് ആമസോണിൽ വരുന്നത് കാണുന്നത് ഭംഗിന്റെ കാര്യത്തിൽ. അപ്പൊ അതിനൊക്കെ 600 രൂപേന്റെ ഒക്കെ മേലേക്കാണ് വിലകൾ കാണുന്നത്. ഇതിന് നമുക്ക് ഷിപ്പിംഗ് അടക്കം 112 രൂപ വില വന്നു. അടുത്ത പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇത് ഓൺലൈനിലൊക്കെ ഒരുപാട് വൈറലായ ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ചുമരിലൊക്കെ നമുക്ക് ആണി അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗണ്ണാണ് ഈ സാധനം. ഇതിന്റെ ഒപ്പം നമുക്ക് 50 ആണിയും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ ഇതിന്റെ സ്പ്രിങ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്ട്രയും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ പുറമേ ഉള്ള കടകളിലെ വില അറിയില്ല, പക്ഷെ ഓൺലൈനിൽ ഈ ഒരു ആണിക്ക് 5 രൂപ വരുന്നുണ്ട്. ഞാൻ ഇന്നൊരു 100 മേടിച്ചത് 2 രൂപ ഓഫറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഇപ്പൊ തന്നെ ഞാനത് ഒരു 100 കൂടെ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ ലാഭമാണ്. ഇതിന്റെ ഇവിടെ 50 കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ആമസോണിൽ വില വന്നിട്ടുള്ള 599 രൂപ, അതായത് 600 രൂപ 15 ആണികളൊപ്പം കേട്ടോ. എക്സ്ട്രാ 15 ആണികളും കൂടെ കിട്ടുമ്പോൾ നമുക്ക് വില വരുന്നത് ആമസോൺ പോലുള്ള സൈറ്റുകളിൽ 599 രൂപയാണ്. എന്നാൽ ഇത് മേടിച്ചപ്പോൾ എനിക്ക് 50 ആണി അടക്കം ഇതിന് വില വന്നിട്ട് ഷിപ്പിംഗ് ചാർജ് അടക്കം എല്ലാം കൂടെ വന്നിട്ട് എനിക്ക് വന്നിട്ടുള്ള 315 രൂപയാണ്. ഇത് നമുക്ക് ഒന്ന് യൂസ് ഒക്കെ ചെയ്ത് നോക്കാം. ഞാൻ ഇത് മാറ്റി വെക്കുകയാണ്.
ബാക്കിയുള്ള സാധനങ്ങൾ അൺബോക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു സാധനം ഒരു മൈക്കാണ്, വയർലെസ് മൈക്കാണ്, സിംഗിൾ കോളർ മൈക്കാണ്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക്, യൂട്യൂബിലേക്ക് ഫേസ്ബുക്കിലേക്ക് വീഡിയോ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു മൈക്കാണ്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിൽ 350 രൂപ വില വരും. ഇതിന് നമുക്ക് ഷിപ്പിംഗ് അടക്കം വന്നിട്ടുള്ള 214 രൂപയാണ്. ഷിപ്പിങ്ങിൻ്റെ ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സാധനം മേടിക്കുമ്പോൾ നമുക്ക് 26 രൂപ ഓരോ പ്രോഡക്റ്റിലും ഷിപ്പിംഗ് വന്നിട്ടുള്ളൂ, എല്ലാം കൂടെ എടുക്കുമ്പോൾ. അങ്ങനെ വന്നതാണ്. ഇത് സെയിം പ്രോഡക്റ്റ് തന്നെയാണ് നമുക്ക് മറ്റുള്ള സൈറ്റുകളിൽ കൂടെ കിട്ടുന്നത്. നിങ്ങൾക്കൊരു റീറ്റെയിൽ സെറ്റപ്പിനൊക്കെ വേണ്ടിയിട്ട് ഇതിന്ന് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. മൈക്കൊക്കെ സാധാരണ നമുക്ക് ഒരു ക്വാളിറ്റിയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ചൈന പ്രോഡക്റ്റ് ആയിരിക്കും. ഐഫോണിലൊക്കെ കൊടുക്കുന്ന ഒരു കണക്ടർ ഉണ്ട് ഇതിൻ്റെ ഒപ്പം. ഫോണിൽ വെക്കാനുള്ള ട്രാൻസ്മിറ്റർ ഉണ്ട്. എല്ലാത്തിൻ്റെ ഉള്ളിലുള്ള പോലെ തന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ ഇതൊരു ഡാറ്റ കേബിൾ ആണെന്ന് തോന്നുന്നു. ഒരു ഡാറ്റ കേബിളും കൂടെ വന്നിട്ടുണ്ട്. ഇത്രയും സാധനമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ചൊക്കെ നോക്കാം. അതിനുശേഷം എന്താ സാധനം വന്നിട്ടുള്ളതെന്ന് നോക്കാം. അവസാനമായിട്ട് നമ്മൾ ആദ്യം കാണിച്ച ഒരു ബോക്സ് ഉണ്ടല്ലോ, കുഷിൻ്റെ, ആ സാധനമാണിത്. ഇതൊരു കവറിലേക്ക് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ തിക്നെസ് ഒന്നും ഇല്ല, ഒരു 1 ഇഞ്ചിൻ്റെ അടുത്ത് തിക്കുണ്ട്. ഇതൊരു കവറിലാണ്, പക്ഷെ വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, സിലിക്കോണോ അങ്ങനെ എന്തോ ഒരു ഇതാണ്. ഇതിന് നമുക്ക് വില വന്നിട്ടുള്ളത് 270 രൂപ നമുക്ക് വന്നിട്ടുണ്ട് മൊത്തത്തിൽ ഇതിൻ്റെ വില. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് അതേപോലെയുള്ള സൈറ്റുകളിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 399-400 രൂപ വില വരുന്നുണ്ട് ഈ സാധനത്തിൽ. ഇത് നമ്മുടെ കാറിൻ്റെ സീറ്റിലേക്ക് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ? ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും യൂസ്ഫുൾ ആകുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ് എനിക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻ്റായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ ഓഫർ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കാം. നിങ്ങൾക്ക് ഓഫറിൽ ഓൺലൈനിൽ നിന്ന് പല പ്രോഡക്റ്റുകളും വാങ്ങാവുന്നതാണ്. നമ്മളിപ്പോൾ പരിചയപ്പെട്ട പ്രോഡക്റ്റുകളെല്ലാം തന്നെ അതിൻ്റെ ലിങ്കുകൾ തൽക്കാലം ഡിയോഡാപ്പിൻ്റെ തരാൻ കഴിയില്ല. ഡിയോഡാപ്പ് എന്ന് പറഞ്ഞ സൈറ്റിൽ നിങ്ങൾക്ക് നേരിട്ട് പോയതിന് ശേഷം നിങ്ങൾക്ക് ഇതൊക്കെ സെർച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ആമസോണിൻ്റെ കുറച്ച് ലിങ്കുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ട് വാങ്ങുവാണെങ്കിൽ ആമസോണിൽ നിന്ന് അത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.